തെക്കേ മലക്കനം മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷം. 1000 വാഴകളും തെങ്ങും കവുങ്ങും ഒറ്റരാത്രി കൊണ്ട് നശിപ്പിച്ചു. മേഖലയിലെ കർഷകർ കൃഷി ഉപേക്ഷിച്ച അവസ്ഥയിൽ. പ്രതിവിധി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് ജനപ്രതിനിധികൾ. പെരുവന്താനം പഞ്ചായത്തിലെ തെക്കേമല കാനം മേഖലയിൽ കാട്ടാനക്കൂട്ടത്തിന്റെ ശല്യത്തിൽ പൊറുതിമുട്ടി കർഷകർ. കാനം മേഖലയിൽ കഴിഞ്ഞ ദിവസം എത്തിയ കാട്ടാനക്കൂട്ടം പന്തൽകുന്നേൽ പി ജെ ജോസഫിന്റെ 1000 വാഴകളാണ് നശിപ്പിച്ചത്. പി ജെ ജോസഫ് പാട്ടത്തിനടുത്ത് കൃഷി ചെയ്ത സ്ഥലത്തെ വാഴകളാണ് കാട്ടാനക്കൂട്ടം പൂർണ്ണമായും നശിപ്പിച്ചത്. കുലച്ച വാഴകളാണ് എല്ലാം നശിപ്പിച്ചത്. സ്ഥലത്തെ വാഴകൾ കൂടാതെ തെങ്ങും കമുകും ഉൾപ്പെടെ കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിച്ച മേഖലയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡൊമിന സജിയുടെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികൾ സന്ദർശിച്ചു. നാളുകളായി മേഖലയിൽ കറങ്ങി നടക്കുന്ന കാട്ടാനക്കൂട്ടത്തെ തിരിച്ച് വനത്തിലേക്ക് കയറ്റിവിടുവാനുള്ള നടപടി വനംവകുപ്പ് സ്വീകരിച്ചില്ലെങ്കിൽ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. 2 ഈ ഒരു പുരയിടത്തിലെ 1000 വാഴകൾ കൊലച്ചു നിന്ന 1000 വാഴകൾ കാട്ടാനക്കൂട്ടം കയറ്റി നശിപ്പിച്ചിട്ടിരിക്കുന്ന എന്തോ അതിദയനീയമായ കാഴ്ചയാണ് ഈ പുരയിടത്തിൽ ഇപ്പോൾ കാണുന്നത്. കഴിഞ്ഞ പല തവണയായിട്ട് നമ്മൾ വനപാലകരോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, കൃഷിഭൂമിയിൽ നിന്നും RRT ടീമിനെ ഉപയോഗിച്ച് ഈ ആനക്കൂട്ടത്തെ കാടിനുള്ളിലേക്ക് കടത്തിവിടാനായിട്ട് കഴിഞ്ഞ 1-2 ആവശ്യപ്പെട്ടിട്ടും നാളിതുവരെയായിട്ട് നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. പെരുവന്താനം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം വിളിച്ച കർഷക രക്ഷാസംഗമം എന്ന പരിപാടിയിൽ വെച്ച് റേഞ്ച് ഓഫീസറോടും ഫോറസ്റ്റ് അധികൃതരോടും നമ്മൾ ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തി. പക്ഷെ ഇതുവരെയും ഒരു നടപടി ആയിട്ടില്ല. അതിനാൽ അത്രയും അടിയന്തരമായിട്ട് ഈ കൃഷിഭൂമിയിൽ നിന്ന് ഈ ആനയെ ഉൾവനത്തിലേക്ക് കയറ്റിവിടാനുള്ള നടപടി എടുക്കണം, അല്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായിട്ട് പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വീണ്ടും ഇറങ്ങുമെന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. മാസങ്ങളായി മേഖലയിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനക്കൂട്ടം മേഖലയിൽ വൻ കൃഷിനാശമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. TR&D മേഖലയിൽ പകൽ നിലയുറപ്പിച്ച കാട്ടാനക്കൂട്ടം രാത്രികാലങ്ങളിൽ സമീപ പ്രദേശങ്ങളിലെ കൃഷിയിടങ്ങളിൽ എത്തുകയും വ്യാപകമായി കൃഷി നശിപ്പിക്കുകയുമാണ്. ആനക്കൂട്ടത്തിന്റെ ആക്രമണം ഭയന്ന മേഖലയിലെ കർഷകർ പാടെ കൃഷി ഉപേക്ഷിച്ച നിലയിലാണ്. ന്യൂസ് ബ്യൂറോ മുണ്ടക്കയം.